ഇത് മലയാളികൾ കാണേണ്ട ഒരു പടം തന്നെയാണ്. സ്ത്രീകൾ കാണണം, എല്ലാവരും കുട്ടികളും ഫാമിലി ആയിട്ട് കാണാൻ പറ്റിയ നല്ലൊരു പടം തന്നെയാണ്. എക്സലന്റ് മൂവിയാണ്. അപ്പാനി ചേർത്ത് ഒരു രക്ഷയില്ല. 100% നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ആൾ ഏത് ക്യാരക്ടറിനെ കിട്ടിക്കഴിഞ്ഞാലും ആടെ ആക്ടിങ് വേറെ ലെവലാണ്. ഇതിൽ ആള് അഭിനയിക്കണമെന്ന് പറയാൻ പറ്റില്ല, ജീവിക്കണേന്ന്. അത്രത്തോളം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു രക്ഷയില്ല. ഔട്ട്സ്റ്റാൻഡിംഗ് മൂവിയാണ്. എല്ലാവരും കാണേണ്ട ഒരു പടം തന്നെയാണ്. നേർക്കാഴ്ചകളാണ്. ഒരു ശക്തവും വ്യത്യസ്തമായിട്ടുള്ള ആദ്യം മുതൽ അവസാനം വരെ പേടിപ്പെടുത്തുന്നതും ഭയപ്പെടുത്തുമായിട്ടുള്ള പെർഫോമൻസ് ആണ്. ഞാൻ പ്രേക്ഷകൻ എന്ന നിലയിൽ, പ്രശ്നങ്ങൾ എന്ന നിലയിൽ ആദ്യം മുതൽ അവസാനം വരെ പേടിച്ച് കണ്ട സിനിമയാണ്. ഗംഭീര ഇടിവെട്ടി പെർഫോമൻസ് ആണ് നമ്മുടെ അനാർക്കി മരക്കാരും നമ്മുടെ ശരത് പപ്പാനും. എങ്ങനെയുണ്ടായിരുന്നു അടിപൊളി? ഓക്കെ, അടിപൊളി. ഇറങ്ങുന്നു സിനിമ, ഇറങ്ങുന്നു അത്രയും വെയിറ്റ് ചെയ്തിട്ട് ഇറങ്ങിയതല്ലേ. അപ്പം വളരെയധികം ഹാപ്പിയാണ്. ഞാൻ മഗതി പളഞ്ഞാറുള്ള കണ്ടിട്ടുണ്ടായിരുന്നു, ചെന്നൈ ഫിലിം ഫെസ്റ്റിവലിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. വെരി ഹാപ്പി, എല്ലാവരും വന്നു. വേറെന്തും ചോദിക്കാം? എല്ലാവരും വളരെ ഇമോഷണൽ ആയിട്ടുള്ളൊരു മൂമെന്റിലാണ്. കാര്യം അത്രയും നാളുകൾ കഴിഞ്ഞില്ലേ. അപ്പോൾ അത് പെട്ടെന്നൊരു ബിഗ് സ്ക്രീനിൽ ഇങ്ങനെ ആൾക്കാരുടെ കൂടെ ഇരുന്ന് കാണാന്ന് വെച്ചാൽ വളരെ ഇമോഷണലാണ്. പടം നന്നായി ചെയ്തു. മുഖം സ്ക്രീനിൽ കണ്ടപ്പോ എന്ത് തോന്നി? നല്ല എക്സൈറ്റ്മെന്റ് ആണ്. സിനിമയാണ്, കുറെ നാളായി വെയിറ്റ് ചെയ്യണ്ടായിരുന്നു സിനിമയ്ക്ക്. ഇത്രയൊക്കെ പ്രതീക്ഷിച്ചായിരുന്നോ? ആ പടം നന്നായി. നല്ല പടമാണ്. നല്ല പ്രശ്നമാണ്. നല്ല പടം. സൈക്കോ പടം. എല്ലാവരും നന്നായിട്ട് കേൾച്ചിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും നന്നായിരുന്നു. കുറച്ച് ടെൻഷൻ അടിച്ച് കാണാം. എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ പടം? എങ്ങനെയുണ്ടായിരുന്നു പടം? ഇഷ്ടപ്പെട്ടോ? ഓക്കെ. കുറേ നാളുകൾക്ക് ശേഷം വ്യത്യാസം നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ? അതായത് വർഷങ്ങൾക്ക് മുമ്പ് ഷൂട്ട് ചെയ്തിട്ട് അതിന് ഇപ്പത്തേക്ക് വരുമ്പോൾ ഓക്കെ. ആക്ടിംഗ് സൈഡിൽ ആക്ടേഴ്സിന്റെ പ്രകടനം എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായിരുന്നു. ഓക്കെ. ഏറ്റവും നല്ലതായിട്ട് തോന്നിയ, കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയ ചെറുപ്പമായിട്ട് അഭിനയിച്ച കുട്ടി? ഓക്കെ ഓക്കെ, താങ്ക് യു. അന്ന് കൊറേ നാളുകൾക്ക് മുമ്പായതുകൊണ്ട് അത്ര വർഷം മുമ്പ് ഷൂട്ട് ചെയ്തതായിരുന്നു. അതെ. ഞങ്ങൾക്ക് കാണുമ്പോ അറിയാലോ, ഓരോ സീൻസിലും ആ ഒരു കോസ്റ്റ്യൂമിന്റെ ഒക്കെ നമുക്ക് നല്ല ഓർമ്മയുണ്ട്. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഓക്കെ ഓക്കെ. എന്തെങ്കിലും പറയാനുണ്ടോ? പടം ഇഷ്ടപ്പെട്ടോ? പേരെങ്ങനെ? അമലേഷൻ. ഓക്കെ. ശക്തവും വ്യത്യസ്തമായിട്ടുള്ളൊരു ജോണറിലെ ഒരു വ്യത്യസ്തം നിറഞ്ഞൊരു പേടിപ്പെടുത്തുന്നതായിട്ടുള്ള അനുഭവം ആദ്യമായിട്ടാണ് ഒരു സിനിമയിൽ അനാർക്കിലി മരക്കാർ നടിയുടെ മികച്ച പെർഫോമൻസ്. അമലയിൽ അമലയായിട്ട് തന്നെ ശരത് പപ്പാനി സാറിന്റെ കൂടെ ഗംഭീർ റോളാണ് കാണിച്ചിരിക്കുന്ന ഒരു കീ പിക്കപ്പാണ്. ായിരിക്കും.
ഇതിലിപ്പോ അഭിനയിച്ച ആൾക്കാരൊക്കെ അവരുടെ ഫേസ് ഒക്കെ മാറിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊരു സത്യമാണോ? അതെ അതെ, ഇതില് ചെറുപ്പമൊക്കെ അഭിനയിച്ച അവരൊക്കെ ശരിക്കും വളർന്നു ഇപ്പൊ ആൾക്കാർ പറഞ്ഞു ഞങ്ങൾ അഭിനയിച്ചു പക്ഷെ ഫേസ് മാറിപ്പോയി. എല്ലാവർക്കും നമുക്ക് എല്ലാവർക്കും കാണുമ്പോഴും വളരെ നൊസ്റ്റാൾജിക് ആണ്. ഓൾ ഓവർ എങ്ങനെയുണ്ട്? മൊത്തമായിട്ടുള്ളൊരു റിവ്യൂ എങ്ങനെ മൊത്തം? നല്ലതാണ്. ചെന്നൈയിൽ ഫെസ്റ്റിവലിലൊക്കെ സെലക്ഷനൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. എങ്ങനെ ഇനി അടുത്ത പ്രൊമോഷൻ രീതികൾ എന്തെങ്കിലും?